ബൈക്കിന് വന്ന കുറച്ച് പിള്ളേരെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കി. നീ വഴിയിൽ ബോധമില്ലാതെ കിടക്കായിരുന്നു. അവര് കണ്ടത് നിന്റെ ഭാഗ്യം. എടാ നിനക്ക് അന്ന് നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല? ഡോക്ടർ പറഞ്ഞതേ അവനെന്തോ അമ്നേഷ്യ അങ്ങനെ എന്തോ ആട്ടെ അങ്ങനെ എന്തോ. എന്റെ പൊന്നാളിയാ എന്ത് നീ കാണിക്കണേ? നിനക്കൊന്നും ഓർമ്മയില്ലാന്ന് പറഞ്ഞല്ലോ, എന്താ പറ്റിയേ? അല്ലടാ ഞാനീ വിളമ്പാം. എന്തൊക്കെയായാലും ഇത്രയ്ക്കല്ലേ പറ്റുള്ളൂ. സാരല്ല, ഇപ്പം അങ്ങനെ പോട്ടെ. ഞാൻ പോയിട്ട് 24-ാം തീയതി വരാം, ക്രിസ്മസിൻ്റെ തലേന്ന്. അന്ന് സാധനം റെഡിയാക്കി വെച്ചേക്കണം. ഈ വർഷത്തെ അവസാനത്തെ ബലി സാത്താനെ പ്രീതിപ്പെടുത്താൻ. അല്ല, നീ എന്താ പൊട്ടനാണോ? വെഞ്ചിരിക്കാത്ത സാധനം കൊടുത്തവരെ തിരിച്ചറിയില്ല വിചാരിച്ചു? അത് ഞാൻ മനഃപൂർവ്വം ചെയ്തോ. ഞാനല്ലേ ഈ പരിപാടിക്ക്. അപ്പോ നിനക്കിനി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല അല്ലേടാ? ഇതാ നീ വരണുണ്ടോ? ഇല്ല ഞാൻ നോക്കോ. എടാ താക്കോല് താക്കോലും
നാളെയാണ് അവർ പറഞ്ഞ ദിവസം, ക്രിസ്മസിൻ്റെ തലേ ദിവസം, ക്രിസ്തുവിൻ്റെ ജനനത്തിൽ സാത്താനെ സേവിക്കാനുള്ള ബലി ദിവസം. അതിനുള്ള ബലിവസ്തു ഞാൻ നൽകണം, ക്രിസ്തുവിൻ്റെ ശരീരം. ഒരു പ്രാവശ്യം വെറും ഗോതമ്പപ്പം കൊടുത്തതിൽ അവരെന്നെ പാതി ജീവനിൽ ഉപേക്ഷിച്ചു. ഇനി വയ്യ, എല്ലാം ഒന്ന് ഏറ്റു പറയണം. ഒരു കുമ്പസാരം. ആദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു. അതിനാൽ നീ ഏതവസ്ഥയിൽ നിന്നാണ് അധപ്പതിച്ചതെന്ന് ചിന്തിക്കുക. അനുതപിച്ച് ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യുക. വെളിപാടിൻ്റെ പുസ്തകം 2-ാം അധ്യായം. അച്ഛൻ, എനിക്കൊന്ന് കുമ്പസാരിക്കണം. എടാ, നീ എന്തേ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത? നീ ഇനിയിപ്പോ ഒരു കുറച്ച് ദിവസത്തേക്ക് വീടിന് പുറത്തിറങ്ങണ്ട കേട്ടോ. അവര് നിന്നെ അന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഒന്ന് സൂക്ഷിച്ചിരുന്നു. ആരാധന ദൈവത്തിന് മാത്രം. സീനായ് മലയുടെ മുകളിൽ വെച്ച് മോശയ്ക്ക് നൽകിയ കൽപ്പനകളിൽ പ്രധാനമായിരുന്നു ഈ കൽപ്പന. മനുഷ്യർ തൻ്റെ ജഡിക മോഹങ്ങൾക്കായി തെറ്റുകളിലേക്ക് നീങ്ങുമ്പോൾ കണ്ടെത്തുന്ന ന്യായീകരണങ്ങൾ പലതുണ്ട്. അതിലൊന്നാണ് സാത്താൻ സേവ. അവൻ ആരാധിക്കുന്നത് ദൈവത്തെയല്ല, തെറ്റായ വഴികളിൽ നിന്നും തിരിച്ചുപോക്കും അസാധ്യം.